ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധസഭ മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी प्रणाम। हरे कृष्ण माताजी। हरे कृष्ण माताजी प्रणाम। പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ 25 വരെ നമ്മൾ നോക്കിയല്ലേ? यस माताजी। 25 വരെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് എപ്പോഴും നമ്മള് കർമ്മം ആസക്തിയില്ലാതെ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നവൻ പരമപദം എന്ന ഭഗവാനിൽ എത്തിച്ചേരും. അപ്പൊ അതിന് ഒരു സൈഡ് എഫക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ പാപം ഒന്നും പറ്റില്ല. ഭഗവാനിലെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ആസക്തിയില്ലാതെ ആഗ്രഹങ്ങൾ അതിന് കർമ്മം ചെയ്താലേ ഫലം ആശിക്കാതെ അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നവൻ ഭഗവത് പദത്തെ ഭഗവാനിൽ തന്നെ എത്തിച്ചേരും. അപ്പൊ അർജുനന്റെ കാര്യം, അർജുനൻ ഒരു ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധമാണ്, ജനങ്ങളുടെ സംരക്ഷണമാണ് ക്ഷത്രിയനായ അർജുനന്റെ കർമ്മം. അപ്പൊ ആ ധർമ്മ സംസ്ഥാപനത്തില് തൻ്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യണം. അത് സ്ഥിതപ്രജ്ഞതയോടെ തൻ്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കർമ്മം ചെയ്യാതെ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത്. പിന്നെ ജനക മഹാരാജാവിൻ്റെ കാര്യം പറഞ്ഞ് അദ്ദേഹം രാജഋഷി എന്നാണ് പറയുക അല്ലെ. അപ്പൊ സ്ഥിതപ്രജ്ഞന് ഒന്നിനെയും ആശ്രയിക്കാതെ നമ്മെ ആശ്രയിക്കുന്നവരുടെ കൂടെ ഒരു ചേമ്പിലയിൽ വെള്ളം വീണ് എങ്ങനെയാണോ ആ വെള്ളം ആ ഇലയിൽ ഒട്ടിപ്പിടിക്കാതെ നിൽക്കുന്നത്, അതുപോലെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. നമ്മൾ അതിൻ്റെ ഫലങ്ങളൊന്നും ഒട്ടിപ്പിടിക്കാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്നതിനനുസരിച്ച് ആ വെള്ളം ഒഴുകി താഴേക്ക് പോകും. അതുപോലെ ഒരു ചേമ്പിലയിൽ വെള്ളം നിൽക്കണ പോലെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളോ ഒന്നും അതിൽ ആശ്രയിക്കാതെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യണം. അപ്പൊ
പിന്നെ നമ്മൾ 3 കാര്യങ്ങൾ പറഞ്ഞു: വികർമ്മ, കർമ്മ, അകർമ്മ. കർമ്മ, വികർമ്മ, അകർമ്മ. കർമ്മ എന്ന് വെച്ചാല് നിയമങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ട ധർമ്മം അല്ലെങ്കിൽ കർമ്മമാണ് കർമ്മ. ഇനി വികർമ്മയാണെങ്കിലോ, ഇത് വേദശാസ്ത്രത്തില് അടയാളപ്പെടുത്തിയിട്ടുള്ളതിനനുസരിച്ച് ആണ് കർമ്മ ചെയ്യേണ്ടത്. ഇനി വികർമ്മയാണെങ്കിലോ, ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങള് നിയമത്തിന് എതിരായി ചെയ്യുന്നത് വികർമ്മ. ഇനി അകർമ്മ ഏതാണ്? ഭഗവാന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്, കർമ്മഫലത്യാഗത്തോടെ ചെയ്യുന്നത് ഏതാണ്? അകർമ്മ. ഇത്രയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. ഇന്ന് നമ്മൾക്ക് 26ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന ബുദ്ധിഭേദം ജനയേത ജ്ഞാനം കർമ്മസംഗീനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ന ബുദ്ധിഭേദം ജനയേത അജ്ഞാനം കർമ്മസംഗീനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. അജ്ഞന്മാരായവര്, അതായത് വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെയാണ് വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ പോലും വിദ്വാൻമാർ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യുന്നതിൽ നിന്ന് അവര് വിലക്കരുത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയരുത്. എന്താ കാരണം? ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അങ്ങനെ അവർ കർമ്മം ചെയ്ത് അവർക്ക് തന്നെ മനസ്സിലാകണം, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ കൃഷ്ണാബോധത്തോടെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധം അവർക്ക് വരും. അല്ലെ നീ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് കർമ്മങ്ങളിൽ നിന്ന് അവരെ വിലക്കരുത്. അങ്ങനെയാണ് വിദ്വാൻമാർ ചെയ്യേണ്ടത്. ഭാവാർത്ഥം നോക്കാം. വേദൈശ്ച സർവൈരഹമേവ വേദ്യ. ഇതാണ് എല്ലാ വൈദിക ക്രിയകളുടെയും ലക്ഷ്യം. വേദൈശ്ച സർവൈർ അഹമേവ വേദ്യ. എല്ലാ വേദങ്ങളിലും വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ളവയാകുന്നു. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ബദ്ധരായ ജീവാത്മാക്കളാണെങ്കിൽ, ബദ്ധരും മുക്തരും ഉണ്ട്, 2 തരം ജീവാത്മാക്കളുണ്ട്. ബദ്ധരായ ജീവാത്മാക്കള് ഇന്ദ്രിയ സുഖങ്ങളിൽ കവിഞ്ഞതൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, അവർക്ക് അറിയില്ല, അവർക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു കഴിഞ്ഞ ജന്മത്തില് എന്തോ പുണ്യം ചെയ്തത് കൊണ്ട് ഒരു മനുഷ്യജന്മം കിട്ടി വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർക്ക് അറിയില്ല. അവർക്ക് സുഖഭോഗങ്ങള് ഒക്കെ ആസ്വദിച്ച് ഈ ഭൗതിക ലോകം ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊരു ചിന്തയില് സുഖഭോഗങ്ങളൊക്കെ ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ് എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവര് സുഖഭോഗങ്ങളിൽ കവിഞ്ഞതൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർക്ക് വേദപഠനം നടത്തുന്നു എന്ന് മാത്രം. അവയ്ക്ക് വേണ്ടി വേദപഠനം നടത്തുന്നു എന്ന് മാത്രം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നു. അപ്പൊ പടിപടിയായാണ് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുന്നത്. ഇപ്പൊ നമ്മളുടെ ഏകദേശം ഒരു പകുതി ആയുസ്സൊക്കെ നമ്മളെ കഴിഞ്ഞു. ഇനി നമ്മൾ എത്രയാണ് ആയുസ്സെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും അപ്പോഴാണ് നമ്മൾക്ക് കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കി കുറ്റം പറയാനായിട്ട് നമ്മൾ ആരുമല്ല. നമ്മളിപ്പോഴും ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല. ഒരു ഭക്ത അല്ലെ ഭക്തൻ എന്ന് പറയാനും മാത്രം ഒന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ 14 മാല ജപിക്കേണ്ട, അല്ലെങ്കിൽ ഞാൻ 16 മാല ജപിക്കേണ്ട, ഞാൻ വല്ല കാലത്ത് എഴുന്നേൽക്കും, ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മ കുറെ അഹങ്കരിക്കും. അല്ലെ, എൻ്റെ കഴുത്തിൽ എന്താണെന്നറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടിമാലയാണ്. അപ്പൊ ഇതൊന്നും എനിക്ക് എല്ലാം നിഷിദ്ധമാണ്, ഞാൻ വേറൊരു ലെവലിലാണ് എന്നുള്ളൊരു ചിന്തയിലായിരിക്കും നമ്മളെപ്പോഴും മനസ്സിൽ ഓർക്കുക. ഇതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. ഇതെല്ലാം ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് കിട്ടിയതാണ്, നമ്മളൊന്നുമല്ല. ഭഗവാന്റെയും അതുപോലെ ഏതോ ജന്മത്തില് ഗുരുക്കന്മാരിൽ നിന്ന് ഒരു അനുഗ്രഹം കിട്ടിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ എത്തിയത്. അപ്പൊ എന്ത് ചെയ്യണം? വൈദിക ചടങ്ങുകളെ നിയന്ത്രണ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും
അവര് ക്രമേണ കൃഷ്ണാബോധത്തിൽ അവരങ്ങനെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പൈസയെല്ലാം അധികം കിട്ടി തുടങ്ങുമ്പോൾ അവർ വിചാരിക്കും കുറച്ച് ഭഗവാനും കൂടി സമർപ്പിക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ അവര് അമ്പലങ്ങളും ഇതിലൊക്കെ ഒന്ന് പോയി തുടങ്ങുമ്പോൾ അവർക്ക് തനിയെ ഒരു വിശ്വാസം വരും. ഭഗവാൻ ഉള്ളത് കൊണ്ടാണ്, ഭഗവാന്റെ എന്തോ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു പുരോഗമനം ലഭിച്ചത് എന്ന് വരുമ്പോൾ കൂടുതൽ അവർ ഭഗവാനെ ആശ്രയിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണാബോധത്തിൽ ആത്മസാക്ഷാത്കാരം പ്രാപിച്ചവൻ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലോ ചിന്താഗതികളിലോ ഇടപെട്ട് അവരെ അലട്ടേണ്ടതില്ല. അവരെ നേർവഴിക്ക് നടത്താനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ നമ്മൾ. അവരും ഇതുപോലെ കൃഷ്ണാബോധത്തിലേക്ക് വരാനായിട്ടുള്ളൊരു വഴി അവർക്ക് തുറന്നു കൊടുക്കണേ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ചിലപ്പോൾ ഭാര്യ ഇതിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഇതിലായിരിക്കും. എത്ര പറഞ്ഞാലും എപ്പോഴും ഉണ്ട് നിങ്ങൾ ഇതുമായിട്ട് നടക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് അതൊരു സന്തോഷം അവർക്ക് അനുഭവപ്പെടണമുണ്ടാവും. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താ പറയും, അവൾക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് അവർക്ക് എന്താണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതേപോലെ ആവട്ടെ എന്നുള്ളൊരു ചിന്താഗതി ഭഗവാൻ അവരെ പരമാത്മാവായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതി അവർക്ക് കൊടുക്കും. അപ്പം എന്താണ്, കൂടുതൽ കുറ്റം പറയാത്ത ഒരവസ്ഥയിലേക്ക് അവർ മാറും. അപ്പം തന്നെ നമ്മൾക്ക് ആലോചിക്കാം, അവരുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മാവായിട്ട് ഇരുന്നു കൊണ്ടാണ് ഈ ഒരു ചിന്താഗതിയിലേക്ക് അവർ നയിക്കണത് എന്നുള്ളൊരു മനോഭാവം നമ്മൾക്ക് വരണം. അല്ലാണ്ട് എപ്പോഴും നമ്മളെ നിങ്ങൾക്ക് വായിക്കൂടെ എന്താ ഇത് എന്നും പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പറയുക, അവർക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ പറയും നീയും ചെയ്യണ്ട, അങ്ങനെയുള്ളൊരു ഇതിലേക്ക് പോകും. എപ്പോഴും നമ്മളെ ഈ തത്വങ്ങൾ മാത്രം അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ എല്ലാവരും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ വലിയ സന്തോഷം. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് വീട്ടിലെല്ലാവരും കൃഷ്ണാബോധത്തോടെ വരുന്നത്. ഇനി അല്ലാത്തവര് ഇപ്പം നമ്മളൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും, ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നമ്മൾ അവരെയും കൂടി ചേർത്ത് പിടിക്കണം. എല്ലാത്തിനും കുറ്റം പറഞ്ഞുകൊണ്ട് മാറി നിന്ന് ഒരിക്കൽ പോയി ചെയ്യല്ല. നമ്മളുടെ ധർമ്മം എന്താണോ അത് ചെയ്തുകൊണ്ട് വേണം നമ്മൾ കൃഷ്ണ ഭഗവാന്റെ ഇഷ്ടത്തിന് സംതൃപ്തി നോക്കേണ്ടത്. അല്ലാതെ അങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് വെറുപ്പാണ് വരിക നമ്മളോട്. ഇതൊന്നും വിചാരിച്ചിട്ടല്ല അവർ നമ്മളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരെയും കൂടി ഇതിലേക്ക് വരുത്താനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതാണ് ഈ ഒരു ശ്ലോകത്തിൽ വരുന്നത്, കൃഷ്ണാബോധത്തിലേക്ക് ഉയർത്തുന്നു. അതുകൊണ്ട് അപ്പം സുലഭപ്രഭുവാതിൽ അത്രയും വിശദമായിട്ട് അതിൻ്റെ പുറപ്പെട്ടത് നയിക്കുക. നമുക്ക് പെട്ടെന്ന് വായിക്കുമ്പോൾ ഒന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ നമ്മൾക്കുള്ളൊരു സൂചനയാണ് ഈ പറയണത്. നമ്മൾ ഒരു മാലയും പിടിച്ച് നേരം വെളുത്ത് അന്ത്യാവോളം വീട്ടിൽ ഒരു കാര്യം ചെയ്യാതെ 16 എത്തിയിട്ടില്ല 15 എത്തിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. ചിലപ്പോൾ പിന്നെ നോക്കുമ്പോൾ ആ മാല പോലും കാണൂല. അപ്പോൾ എന്ത് ചെയ്യണം, അവര് വരുമ്പോൾ വരട്ടെ, അതിനുള്ളത് ഭഗവാനിലേക്ക്. ഞാൻ പുള്ളിക്കാരൻ ഇങ്ങോട്ട് പറഞ്ഞില്ലല്ലോ നോക്കിയിട്ട് തന്നെയാണ് പറയണത്. അപ്പോൾ അതായത് നമ്മൾക്ക് അങ്ങനെയുള്ള റെസ്ട്രിക്ഷനൊക്കെ വരും വീട്ടിൽ. അപ്പം എന്ത് ചെയ്യണം, അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് ചെയ്യാൻ. അതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാബോധത്തിൽ ആത്മസാക്ഷാത്കാരം പ്രാപിച്ചവർ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലോ ചിന്താഗതികളിലോ ഇടപെട്ട് അവരെ അലട്ടേണ്ടതില്ല. ഇത് ഗൃഹസ്ഥാശ്രമികളായ നമ്മൾക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശമാണ്. അവർ പടിപടിയായിട്ട് അതിലേക്ക് വന്നോളും. സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവർത്തികളിൽ നമുക്ക് കാട്ടിക്കൊടുക്കാം. ഭഗവാന് ഭോഗവെച്ച് അവരറിയാതെ തന്നെ ആ പ്രസാദം അവരുടെ ഉള്ളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും വീട്ടിലൊരു പഴം അല്ലെങ്കിൽ വാഴ കൊലച്ചിട്ടുണ്ടെങ്കിൽ പറയാം, ഭഗവാൻ ആദ്യം കൊടുത്തിട്ട് നമ്മൾക്ക് എടുക്കാട്ടോ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് സന്തോഷമാവും. നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ട് എടുക്കാന്ന് പറയുമ്പോഴൊക്കെ അവർക്കതൊരു സന്തോഷമാവും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മൂഢന് എങ്ങനെ പെരുമാറണം, എങ്ങനെ കർമ്മം ചെയ്യണമെന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വേണം അഭിജ്ഞനായ കൃഷ്ണഭക്തൻ പ്രവർത്തിക്കേണ്ടത്.
ഇതാണ് ഈ ശ്ലോകം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം അതിലെ പർപ്പട്ട് ശ്രീല പ്രഭുപാദർ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ അഹങ്കാരം കൊണ്ട് ഞാൻ അവബോധത്തിലെത്തി, ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നു, അങ്ങനെയല്ല പറയണ്ടേ. അത് എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വേണം അഭിജ്ഞനായ അറിവുള്ളവൻ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ മൂഢന്മാര് ആരും ഉണ്ടാവില്ല. അപ്പം മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാബോധമുള്ള ഒരാൾക്ക് മറ്റ് വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ഭാഗ്യവാനായ അയാൾക്ക് ഇത്തരം ചടങ്ങുകളുടെ ആവശ്യമില്ല. ഭാഗ്യവാനായ ഒരു വീട്ടിലെല്ലാവരും ഒരുപോലെയാണെന്നുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പ്രഭുവും മാതാജിയും അവരൊക്കെ മുന്നേ കുറേ ഭാഗ്യം ചെയ്തത് കൊണ്ടാണ് അവർക്കൊക്കെ അങ്ങനെ ഒരു അവസ്ഥ കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ഈ ഒരു സ്റ്റെപ്പിലൂടെ വരേണ്ട കാര്യമില്ല. പക്ഷേ അല്ലാത്ത ഗൃഹസ്ഥര് ഇങ്ങനെയാണ് വരേണ്ടത്. അങ്ങനെ പടിപടിയായിട്ട് വേണം അവരെ കൃഷ്ണാബോധത്തിലേക്ക് എത്തിക്കാൻ. നമ്മളുടെ എപ്പോഴും വിനയം ഏറ്റവും പ്രധാനമാണ്. വിനയാന്വിതരായിട്ട് വേണം, അഹങ്കാരം പാടില്ല. എന്തുകൊണ്ടാണ് കൃഷ്ണൻ അർജുനന് ഗീതോപദേശം കൊടുത്തത്? അർജുനന് അസൂയ ഇല്ലാത്തതുകൊണ്ട്. ഒരാളോടും അതുകൊണ്ടാണ് കരുണ കൂടുതലാണ്, അസൂയില്ല. അതുകൊണ്ടാണ് പഞ്ചപാണ്ഡവന്മാരിൽ യുധിഷ്ഠിരൻ ധർമ്മപുത്രരാണ്. യുധിഷ്ഠിരനൊന്നും പറഞ്ഞു കൊടുക്കാതെ അർജുനൻ സഖാവാണ്, അസൂയയില്ല, വിനയുണ്ട്. അതുകൊണ്ടാണ് കരുണയുണ്ട് അർജുനനെ തെരഞ്ഞെടുത്തത്. ഹരേ കൃഷ്ണ. ശ്ലോകം 27. പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. എന്താണ്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. നമ്മളെല്ലാ കർമ്മം ചെയ്യണ പ്രകൃതിയുടെ ഗുണങ്ങൾ. പ്രകൃതി ആരെയാണ്? ഭഗവാന്റെയാണ്. ആ പ്രകൃതിയുടെ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ് നമ്മെ കൊണ്ട് ഇതില് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ഇപ്പൊ നോക്കുക, ശ്രീരാമന്റെ ഇതില് ശ്രീരാമന് ഏറ്റവും ഇഷ്ടം കൈകേയിയായിരുന്നു. അമ്മമാരിൽ കൈകേയിയോടായിരുന്നു ഏറ്റവും കൂടുതൽ വാത്സല്യം. കൈകേയിക്കും അത് തന്നെയായിരുന്നു. രാമന് ഭയങ്കര വാത്സല്യമായിരുന്നു. പക്ഷെ ഒരു നിമിഷ നേരത്തെ സംഘം ചേർന്ന് ആരായിട്ടാണ്? തോഴിയുടെ പേരെന്താ? മന്ദരായിട്ട് അയ്യ ഒരു സംഘം ചേർന്നപ്പോ എന്തായി മാറി? പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന ആ സ്നേഹവും ഇതെല്ലാം മാറിയിട്ട് എന്തായി? അവിടെ സ്വാർത്ഥത വന്നു. അപ്പൊ തമോ ഗുണത്തിലുള്ള മന്ദരയായിട്ടാണ് അവിടെ കൂട്ടുകിട്ടിയത്, സംഘം ചേർന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായി മാറി? കൗസല്യാദേവി കൈകേയി ഉടനെ ഒരു സംഘത്തിലേക്ക് പോയി. ഇതാലോചിച്ചപ്പോ അങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചു പോയി. അപ്പൊ അതാണ് നമ്മളെപ്പോഴും സംഘം ചേരണത് ആരായിട്ട്? സത്സംഗമായിരിക്കണം. നമ്മള് ദുർജനങ്ങളുമായിട്ട് എന്ന് വെച്ച് അയ്യോ നിങ്ങൾ ദുർജനങ്ങളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടിയായിരിക്കണം സംഘം ചേരേണ്ടത്. അപ്പൊ ഇവിടെ അതാണ് പറയണത്, മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തിൽ മോഹിതനായ ജീവാത്മാവ് ഞാനാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവർ നിർവഹിക്കുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവരായിട്ട് കൂടിയാൽ നമ്മളും സത്വഗുണത്തിലേക്ക് വിടും. രജോ ഗുണികളായിട്ട് കുറെ പണം വേണം, ഇനി എൻ്റെ ഫിക്സഡ് അത് ഇത് അങ്ങനെയൊക്കെ ചിന്തിച്ച് അങ്ങനെയുള്ള ഒരാളോടാണ് നമ്മൾ കൂട്ടുകൂടുന്നത്. ആ ഗുണത്തിലാണ് നമ്മൾ പെടുന്നതെന്നുണ്ടെങ്കിൽ രജോ ഗുണിയായിട്ട് മാറും. തമോ ഗുണി എല്ലാത്തിനും നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് നമ്മളുടെ കൂട്ടുന്നുണ്ടെങ്കിൽ നമ്മളും അയോധ്യയിലേക്ക് വരും. ഇപ്പൊ പറയാറുണ്ട് അല്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം. കല്ല് ഒരു ജഡവസ്തു പോലെ കിടക്കണമെങ്കിലും അതിനെ എടുത്ത് നോക്കുമ്പോൾ അതിനൊരു സൗരഭ്യം തോന്നും. അപ്പൊ അതുപോലെ ത്രിഗുണങ്ങളാണ് വാസ്തവത്തിൽ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കാം നമ്മളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്. അപ്പൊ കൃഷ്ണാബോധമുള്ള ഒരാളും ഭൗതിക ചിന്താഗതിയുള്ള മറ്റൊരാളും
ഒരേ നിലയിൽ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ട് തോന്നാം. എന്നാൽ അവരുടെ നിലപാടുകൾക്ക് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന മിഥ്യ അഹംഭാവമുണ്ട്. ശരീരയന്ത്രം എല്ലാ പ്രകൃതി നിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നതെന്നും അറിഞ്ഞുകൂടാ. നമ്മൾ വിചാരിക്കും ഇത് എൻ്റെ കഴിവ് കൊണ്ടാണെന്ന്. പക്ഷെ ഒരു പനി വന്നാൽ മൂടി പൊതച്ചവിടെ കിടക്കാനേ നമ്മളുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ എല്ലാം എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് വരും അല്ലേ. അപ്പം മിഥ്യാഹങ്കാരത്തിൽ എല്ലാ പ്രവൃത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. ഇപ്പം നല്ലൊരു പൈസക്കാരനാണ്, അയാളുടെ ബിസിനസ്സൊക്കെ നല്ല പുരോഗതിയിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അയാൾ അഹങ്കരിക്കുകയാണ്. ഞാൻ രാത്രിയും പകലും ഒക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയിലെത്തിയത്, അല്ലാണ്ട് ഒരാളും ഇടയും ഇതല്ലാന്ന് കാണുകയാണെങ്കിൽ ആ സമയം ലക്ഷ്മി ദേവി തിരിച്ചു പോകും. എവിടേക്ക് പോകും? ഭഗവാന്റെ അടുത്ത് പോകും. ഭഗവാൻ എവിടെയാണോ നിശ്ചയിക്കണത് അപ്പം ലക്ഷ്മി ദേവി പിന്നെ അവിടെ നിൽക്കില്ല. അപ്പം ലക്ഷ്മി ദേവി പോകും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ കാണാം അയാൾ പാപ്പരായി എന്ന് കേൾക്കാം. അപ്പം എന്താണ്? സ്വന്തം അഹങ്കരിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആള് ഭഗവാനാണെന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ആ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചാണ് പോണേന്നുണ്ടെങ്കിൽ അത് ഏത് ജന്മത്തെ ചിലർ കാണാം പല പല ഇത് എന്താണ് അച്ഛൻ അപ്പൂപ്പന്മാരൊക്കെ ആയിട്ട് നല്ല നല്ല നിലയിൽ കഴിഞ്ഞവര് ഏറ്റവും താഴേക്ക് പോയിട്ട് അവര് ആ തറവാട് ഒക്കെ നശിച്ച് വെണ്ണീറായ പോലെ തോന്നും. അതെന്താണ്? ആദ്യം അവര് കാരണന്മാര് അവര് വളരെ നല്ല സാത്വിക ഭാവത്തിലായിരിക്കും പ്രവർത്തിച്ചിരിക്കുക. പിന്നെ പിന്നെ വന്നവര് കുറെ കാശ് കിട്ടുമ്പോൾ അവർ അഹങ്കരിക്കുകയാണ്, ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ, അങ്ങനെയൊക്കെ അഹങ്കരിച്ച് വരുമ്പോൾ എന്താവും? ഇതെല്ലാം നശിച്ച് വെണ്ണീറാവാൻ ഒന്നും വേണ്ട അല്ലെ. അങ്ങനെയുള്ളൊരു ഇതിലേക്ക് പോകും. ഞങ്ങളുടെ അടുത്തൊരു മനുഷ്യനുണ്ടായിരുന്നു. അവസാനമായപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ മെത്തയുടെ താഴെയിൽ നിറയെ നോട്ടുകെട്ടുകൾ വെച്ചിട്ട് അതിലാണ് പുള്ളി കിടന്നിരുന്നത്. ഒരാളെ വിശ്വാസമില്ല, ഒന്നുമില്ല. അത്രയും ഇതായിട്ട് കിടന്ന് അവസാനം മരിച്ച ഇപ്പം അടുത്ത് എന്ന് വെച്ചാൽ കല്യാണമൊന്നും കഴിക്കാൻ ഒരിക്കലും അങ്ങനെയൊന്നും കല്യാണമൊന്നും കഴിച്ചില്ല. വലിയ തറവാട്ടുകാരായിരുന്നു. അവസാനം മരിച്ചു എന്ന് കേട്ടപ്പോൾ ചെന്ന് കുളിപ്പിക്കാനൊക്കെ എടുത്തപ്പോഴാണ് അയാളെ കടയ്ക്കൊക്കെ എടുത്ത് പുറത്തെടുത്തപ്പോഴാണ് ഫുള്ള് കാശ് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു മനുഷ്യൻ ആ ഭാഗത്ത് കടിപ്പിക്കുകയില്ലായിരുന്നു. അങ്ങനെ പുഴുവരിച്ച് എല്ലാം നശിച്ചു പോയി. അപ്പം ഈ ഒരു ഇതിൽ പലതും നമ്മൾ നമ്മുടെ ചുറ്റുപാട് തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ പേര് കേട്ട കുടുംബങ്ങളൊക്കെ അങ്ങനെ പിന്നത്തെ ഓരോ ജനറേഷൻ കഴിയുമ്പോൾ അങ്ങനെ നശിച്ചു പോണത്. അപ്പം അതാണ് ഭഗവാനെ നിശ്ചയിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാണൂല. നമ്മൾ വിചാരിക്കും ദുഷ്ടന്മാരെ പന പോലെ വളർത്തണുണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതൊക്കെ ഭഗവാന്റെ കണക്ക് പുസ്തകത്തിൽ അതൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. എന്നാണ് ഇവർക്ക് പതനം സംഭവിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കംസൻ തന്നെ എത്രയോ ഇതായിട്ട് നല്ലൊരു സ്വഭാവത്തിൽ വന്നതായിരുന്നു. ഒരു അശരീരി കേട്ട വഴിക്ക് ഇതെല്ലാം മാറി സഹോദരിക്ക് നേരെ തിരിഞ്ഞു. അപ്പം അതുപോലെയാണ് ഇവിടെ പറഞ്ഞ മിഥ്യാഹങ്കാരത്താൽ എല്ലാ പ്രവൃത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. അജ്ഞാനത്തിന്റെ ലക്ഷണമാണിത്. അപ്പൊ എന്ത് പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണ സേവനമെന്ന നിലയിൽ ചെയ്യപ്പെടേണ്ടതാണെന്ന് അവൻ അറിയുന്നില്ല. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ എന്തായി? അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവൻ ഓർക്കുന്നില്ല. ആരാണ്? ഇന്ദ്രിയങ്ങൾക്ക് അധിപനാണ് ഭഗവാൻ. നമ്മളൊക്കെ ഇന്ദ്രിയങ്ങൾക്ക് അധീനരാണ്. ആരെന്ത് പറഞ്ഞാലും അപ്പം അതിൻ്റെ നേർക്ക് തിരിഞ്ഞ് പോകും. ഇപ്പം എന്തിനാ വായിക്കണേ, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മൊബൈൽ നോക്കി പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അയ്യോ ഇത്ര സമയം പോയോ എന്നുള്ളൊരു മട്ടിയിൽ നമ്മൾ അതിലടിമപ്പെട്ടു പോകും. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തത്വവിത്തു മഹാബാഹോ ഗുണകർമാ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. പരമസത്യം എന്താണ്? ഭഗവാനാണ് ഇതിൻ്റെയൊക്കെ നാഥൻ
എന്ന ആ സത്യം മനസ്സിലാക്കി അയാളെ ഭക്തിഭരിതമായ പ്രവൃത്തിയും ബലകാംക്ഷയോടെ ബലത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിന് അതെല്ലാം മനസ്സിലാക്കി ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പം സ്ഥിതപ്രജ്ഞന്റെ തലത്തിലേക്ക് അദ്ദേഹം ഉണർന്നു വരുന്നു. ഹരേ കൃഷ്ണ. മാതാജി അതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഓക്കെ, 28 ഉം. സത്യമറിഞ്ഞ് ഭൗതികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെപ്പറ്റി അറിയാം. പരമദിവ്യത്വം പുരുഷന്റെ വിഭിന്നാംശമാണ് താനെന്നും തന്റെ സ്ഥാനം ഭൗതിക ലോകത്തായിരിക്കുമെന്നും അയാൾക്കറിയാം. സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശമെന്നതാണ് തന്റെ വ്യക്തിത്വമെന്നും ഭൗതികമാണ് ജീവിതമെന്ന ഭാവനയിൽ താൻ എങ്ങനെയോ കുടുങ്ങിപ്പോയതാണെന്നും അയാൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ അവസ്ഥയിൽ അയാൾ ഭൗതികപൂർവമായ ഭഗവത് സേവനത്തേക്ക് കർമ്മങ്ങളെ തിരിച്ചുവിടേണ്ടവനാണ്. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിലേക്ക് കർമ്മങ്ങളെ തിരിച്ചുവിടേണ്ടവനാണ്. അതുകൊണ്ട് അയാൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ സ്വാഭാവികമായി ക്ഷണികങ്ങളും ചുറ്റുപാടുകളെ ആശ്രയിച്ചുള്ളതായ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അനാസക്തനാകുന്നു. തന്റെ ഭൗതിക ജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അയാൾക്കറിയാവുന്നതിനാൽ ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അവയെ ഈശ്വരായ അനുഗ്രഹങ്ങളായിട്ടാണ് അയാൾ കരുതുന്നത്. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിദ് എന്ന് വിളിക്കുന്നു. പരമപുരുഷനുമായി തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാസ്തവികാവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതായത് ഭഗവാന്റെ 3 എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കേണ്ടത്? 3 ഭാവങ്ങളിൽ ഏതൊക്കെയാണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഈ 3 ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കേണ്ടത്. ബ്രഹ്മത്തില് അതാണ് സായുജ്യം, അല്ലെ? സായുജ്യമുക്തി എന്ന് പറയണ ആ ബ്രഹ്മത്തിൽ അങ്ങോട്ട് ലയിച്ചു ചേരുക. അത് മാത്രം, അതാ ശാശ്വതമാണ്, ശാശ്വതമല്ല. അതെപ്പോ വേണമെങ്കിലും ആ കർമ്മം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാം. ബാക്കിയുള്ള 4 അവസ്ഥകളും ശാശ്വതമാണ്. പക്ഷെ അത് കഴിഞ്ഞ് അതിനപ്പുറമുണ്ട്. ഈ ബ്രഹ്മം എന്ന് പറയുന്ന അവസ്ഥ അല്ല, അതിനപ്പുറമാണ് പരമാത്മാവ്. അത് കാരണോദശായി വിഷ്ണു നമ്മുടെ എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് വ്യക്തിഗത രൂപത്തിലുള്ള ഭഗവാൻ. എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവന് ആണ് തത്വവിത്ത് എന്ന് പറയുന്നത്. ശ്ലോകം 29. പ്രകൃതിർഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്നാഭിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിലൊക്കെ മോഹിതരായിട്ട് അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. നമ്മളൊക്കെ അറിവുണ്ടെങ്കിൽ അവര് അതൊക്കെ പറഞ്ഞ് കളിയാക്കാനോ ഒന്നും ഇതിൽ അവർക്ക് അസമയം വരുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും ഒരു ഗുരുവിൻ്റെ അനുഗ്രഹമൊക്കെ കിട്ടുമ്പോൾ അവര് കൃഷ്ണാബോധത്തിലേക്ക് എത്തിക്കൊള്ളും. ദേഹമാണ് ആത്മാവെന്ന മിഥ്യാബോധം വെച്ച് പുലർത്തുന്നത് കാരണം മനുഷ്യൻ സ്ഥാനമാനങ്ങളാകുന്ന ഉപാധികളെ മുഴുകിയിരിക്കുന്നു. അജ്ഞരാണ് ശാരീരിക ബന്ധത്തെ ഉയർത്തിക്കാട്ടി ഭൗതികതയിൽ സുഖം കണ്ടെത്തുന്നത് അജ്ഞന്മാരാണ്. അവര് ശരീരമാണ്. ഒരു പക്ഷിക്കൂടിൻ്റെ ഇതൊക്കെ ലെവൽ 1 നമ്മൾ പറഞ്ഞതാണ്. പക്ഷിക്കൂട് വൃത്തിയാക്കുന്നത് കൊണ്ട്, ആ പക്ഷിക്ക് ഭക്ഷണം കൊടുക്കാതെ മൂടി പിടിപ്പിക്കുന്നത് കൊണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പക്ഷി
വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതാകുമ്പോൾ പക്ഷി മരിച്ചു പോണ പോലെയാണ് നമ്മൾ ശരീരം ത്തെ പക്ഷിക്കൂട് ആയിട്ടും നമ്മുടെ ആത്മാവിനെ ആണ് കിളിയായിട്ടും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് ആത്മാവിന് കിട്ടേണ്ടത് കിട്ടാതെ ആവുമ്പോൾ ഈ ആത്മാവ് നശിച്ചു പോണ അവസ്ഥയിലാവും. അതായത് നമ്മൾ മൂഢന്മാരായിത്തീരും. അതേസമയം നാമജപവും ഭഗവാന്റെ ചരിതം കേൾക്കലും ഭഗവത് കഥകൾ ശ്രവണം കീർത്തനം സ്മരണം ഇതൊക്കെ ആയിട്ട് നീങ്ങുന്നവന്റെ ആത്മാവ് ഉദ്ധരിക്കാൻ തുടങ്ങും. ശരീരം പിന്നോക്കം പോയാലും നമ്മൾ ഭഗവാൻ തന്നെ അതിന് ഒരു താങ്ങ് ഈ ശരീരം കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ളൊരു മട്ടിൽ ശ്രീല പ്രഭുപാദര് 3 പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നു ഇതിൽ വെച്ചിട്ട്. 3 പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക്, 2 പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്ന മനുഷ്യനാണ് ഒരു ചരക്ക് കപ്പലിൽ ഇത്രയും പ്രക്ഷുബ്ധമായി കിടന്ന സാഗരം താണ്ടി പോയത്. ആ സമയത്ത് വീണ്ടും അറ്റാക്ക് വന്നപ്പോൾ ആരാണ് കൂട്ടുവന്നേ? ഭഗവാൻ കൂടെ വന്നു. ആ ദേഹത്തെ നഷ്ടപ്പെടുത്തേണ്ട സമയമായിട്ടില്ല എന്നുള്ളൊരു ഇതിൽ ഭഗവാൻ കൂടെ വന്നാണ് നെഞ്ച് തടവി കൊടുത്തത് വരെ. എന്നിട്ട് എന്ത് ചെയ്തു? ആ കപ്പലിൻ്റെ നേതൃത്വം ഭഗവാൻ തന്നെ ഏറ്റെടുത്തു. അങ്ങനെ അവസാനം കപ്പിത്താൻ പറയാണ്, ഇത്രയും ശാന്തമായിട്ട് ഒരു കപ്പൽ ഓടിച്ച് ഇത്രയും പ്രക്ഷുബ്ധമായ ഒരു കടലിൽ കൂടി സാഗരത്തിൽ കൂടി ഓടിച്ചെത്താൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഇത് വേറെ ആരോ ആണ് ഈ കപ്പലിന്റെ നേതൃത്വം ഏറ്റെടുത്ത് ഇവിടെ എത്തിച്ചതെന്ന് ആ കപ്പിത്താൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരം നിലനിർത്തേണ്ടത് ഭഗവാന്റെ ആവശ്യമായി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മോഹിതരായി അജ്ഞാനികളാണ് ഭൗതിക കർമ്മങ്ങൾ മാത്രം മതി എന്നുള്ള മട്ടിൽ വരുന്ന അവയിൽ ആസക്തരാകുന്നു. അപ്പൊ കർമ്മകാണ്ഡം എന്ന് വെച്ചാൽ സഹജീവികളോട് കാരുണ്യം കാട്ടണം. ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴത് കർമ്മയോഗമായി തീരുന്നു. കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നത് കർമ്മകാണ്ഡം. അതേസമയം ഭഗവാനിൽ സമർപ്പണം ചെയ്തുകൊണ്ട് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ കർമ്മകാണ്ഡം കർമ്മയോഗമായി തീരുന്നു. ഇവിടെ സാമൂഹ്യ സേവനം, രാഷ്ട്രീയം, പരോപകാരം എന്നിവയിലാണ് ഭൗതികമായ ഉപാധികളോടുകൂടി അവർ പ്രവർത്തിക്കുക. അവർക്ക് ഒന്നിനും നേരമില്ല. നേരം വിളിക്കുക, അവരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അവിടെ നേരം ഒരു പണിയില്ലാത്തവരാണ് ഈ അമ്പലവും അതും ഇതൊക്കെ ആയിട്ട് നടക്കണേ എന്നുള്ളൊരു മട്ടാണ്. നമ്മളെ വീട്ടിലെ എല്ലാ പണികളും ഒതുക്കി വെച്ചിട്ടാണ് പോണെങ്കിലും കൂടി മറ്റുള്ളവർ പറഞ്ഞു ഒരു പണിയില്ലാത്തൊരു പോണ പോക്ക് നോക്കിയെന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കാൻ നിൽക്കും, അല്ലേ? അപ്പൊ ഇതുകളൊക്കെ ഭഗവാൻ തന്നെ നമുക്ക് അവസരം തരികയാണ്. ഇന്ന സ്ഥലത്ത് ഇന്നത് അവിടെ പോകാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളുടെ ആഗ്രഹം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ അതിന് അവസരം ഒരുക്കി തരും. ഹരേ കൃഷ്ണ. അപ്പോൾ ഇപ്രകാരം ആത്മീയ ജീവിതത്തെ കുറിച്ച് അറിവ് നേടിയവർ ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കണ്ട. കൂടുതൽ അവരായിട്ട് വഴിമാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ട. നമ്മുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ നിശബ്ദം തുടർന്നു കൊണ്ടുപോവുക. അങ്ങനെ തുടർന്നുകൊണ്ട് പോകുമ്പോൾ അമ്മേനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ എന്താണോ അവർക്ക് ഇഷ്ടമുള്ള വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ളൊരു മോഡിലേക്ക് നമ്മുടെ വീട്ടുകാർ മാറി വരും. അല്ലാണ്ട് നിർബന്ധമായിട്ട് അതോ അവരൊക്കെ സമ്മതിക്കുമ്പോൾ ഞാൻ ചെയ്യാം, അല്ലാതെ പറ്റില്ല മാതാജി എന്നൊക്കെയാണ് പലരും ഇപ്പോൾ ഫോൺ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. 5-10 പേരെ വിളിക്കാനായിട്ട്, 15 പേരെ. ഞാനൊരു ദിവസം അർച്ചന മാതാജിനെ വിളിച്ചു. മാതാജി ഫോൺ എടുത്തില്ല. ഹരേ കൃഷ്ണ. അർച്ചന മാതാജിനെ ഞാൻ വിളിച്ചിരുന്നു, 2 പ്രാവശ്യം വിളിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഹരേ കൃഷ്ണ മാതാജി. സോറി മാതാജി, ഞാൻ അറിഞ്ഞില്ല മാതാജി. ഇത് മോന്റെ കയ്യിലായിരിക്കും കൂടുതലേ മാതാജി ഫോൺ. ഇപ്പൊ അവന് ക്ലാസ് നടക്കണോണ്ട് 10th ആണ് മാതാജി. അപ്പൊ എക്സാമിന്റെ ടൈം ആയിട്ട് കുറച്ച് ഫോൺ കൂടുതൽ അവന്റെ കയ്യിലായിരിക്കും മാതാജി. ഓക്കെ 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 കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു പിന്നെയാണ് ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ മാതാജി ആണല്ലോ അത്. അപ്പൊ എപ്പോഴെങ്കിലും കാണുമ്പോ ചോദിക്കും. ഇപ്പൊ വീഡിയോ ഓൺ ചെയ്ത് പേര് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. കുഴപ്പമില്ല മാതാജി. അല്ല, ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു 10-15 പേര് നമ്മുടെ അപ്പൊ അർച്ചന മാതാജി ഇട്ടിരിക്കണ്ടായി. പിന്നെ ഒറ്റയാളെയും വിളിച്ചിട്ടുമില്ല. അതും എൻ്റെ ഒരു ഇതാണ്. പിന്നെ വിളിക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല, ആരെയും വിളിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ. ശരി മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് എന്താന്ന് വെച്ചാല് പ്രകൃതിർ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാം കൃഷ്ണ ഭിന്നാഭിജാലയേത്. അടുത്ത ശ്ലോകം 29.
ഏഹ്, ഭാവാർത്ഥം വിവർത്തനം ശ്രീലപ്രഭുവാദിക്ക് അത് നമ്മൾ വായിച്ചു എന്നോണം അല്ലെ. മൂഢന്മാർക്ക് കൃഷ്ണാബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളെ അഭിനന്ദിക്കാനാവില്ല. അതുകൊണ്ടാണ് മൂഢന്മാര് അവരെ അഭിനന്ദിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അമ്പലത്തിൽ പോകുമ്പോഴും അവിടെ മാറി നിന്ന് കുറ്റം പറയും. അവര് മൂഢന്മാരാണ്. കർമ്മങ്ങളെ അതുകൊണ്ടാണ് അവരെ ഉപദേശിച്ച് അസ്വസ്ഥരാക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, വിലയേറിയ സമയം പാഴാക്കരുതെന്ന് ഭഗവാൻ കൽപ്പിക്കുന്നത്. പക്ഷേ ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ നിത്യാനന്ദ കൂടി ഉണ്ടായിരുന്നപ്പോൾ നിത്യാനന്ദ പ്രഭു ഒരാളെയും വിടാനായിട്ട് സമ്മതിച്ചില്ല. അതാണ് ജഗായ് മതായിനെ വരെ ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് ചെന്നു. അതായത് ഒരാളെ അതിൽ നിന്ന് വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് ദേഷ്യം വന്നു നിത്യാനന്ദ പ്രഭുവിനെ അവര് ആക്രമിച്ചപ്പോൾ. പക്ഷെ പറഞ്ഞു, കാല് പിടിച്ച് പറഞ്ഞു, അവര് ഉപദ്രവിക്കരുത്, നമ്മൾ വന്നിരിക്കണ കാരുണ്യ അവതാരമായിട്ടാണ് വന്നിരിക്കണത്. അപ്പം അതുകൊണ്ട് എല്ലാവരെയും കൃഷ്ണാബോധത്തിലേക്ക് എത്തിക്കണം എന്നാണ് ആര് പറഞ്ഞിരിക്കണ, ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആ സമയത്ത് പറയണത്. അപ്പൊ നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവരും കേൾക്കാനൊരാഗ്രഹം ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ബന്ധം നഷ്ടപ്പെട്ടവരാണ്. അവർ തിരിച്ചറിഞ്ഞിട്ടില്ല ഭഗവാനുമായിട്ടുള്ള ബന്ധം. അപ്പം അതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇത് ഇങ്ങനെയുള്ള സംഘത്തിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അതൊക്കെ ചർച്ച ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം മൂഢന്മാരെ ചെന്നു കണ്ട് കൃഷ്ണാബോധഭരിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്നത് ഉൾപ്പെടെ സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അവർ ഏറ്റെടുക്കുന്നു. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. ശ്ലോകം 30. മയി സർവാണി കർമാണി സന്യസാധ്യാത്മ ചേതസ നിരാശിർ നിർമ്മമോ ഭുക്ത്വാ യുദ്ധസ്യ സ്വാവിഗതജ്വരഃ. എന്താണ് മയി സർവാണി, സകല കർമ്മങ്ങളെയും, മയി എന്നിൽ, സന്യസിച്ചിട്ട്, അതാണ് നിരാശ, നിഷ്കാമനായി, നിർമ്മമനായി, എന്നില് എല്ലാം ശരണാഗതി പ്രാപിച്ചുകൊണ്ട്. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അതാണ് പറയണത്. സർവാണി കർമാണി, സർവ കർമ്മങ്ങളെയും മയി എന്നിൽ സന്യസ്യ സമർപ്പിച്ചിട്ട്. അതാണ് സർവാണി കർമാണി എന്ന് പറയുന്നത്. നിരാശർ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വ വിഗതജ്വര. അതുകൊണ്ട് അല്ലയോ അർജുന, എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥ അവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യും. ഭാവാർത്ഥം: തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാബോധത്തോടെ ഇരിക്കാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു. ഇപ്പൊ പട്ടാളച്ചിട്ടയിൽ എന്ന പോലെ ഒരു നിബന്ധന അനുസരിക്കാല് അത് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലെ. നമ്മളെപ്പോഴും മറ്റുള്ളവരെ അനുസരിപ്പിക്കാൻ നമുക്കൊരു സാമർഥ്യം കൂടുതലുണ്ട്, പക്ഷെ അനുസരിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുമുണ്ട്. മറ്റുള്ളവർ നമ്മ പറയണതിനനുസരിച്ച് എല്ലാവരും നിൽക്കണം, അങ്ങനെയുള്ളൊരു സ്വഭാവം, ഒരു അധികാരം നമ്മൾക്ക് കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ എന്ത് വേണം? പട്ടാളച്ചിട്ടയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കണം അല്ലെ. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തൻ്റെ മൂലസ്വരൂപമാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ദാസനാണ്, അതാണ് നമ്മുടെ മൂലസ്വരൂപം. എന്തുകൊണ്ട്? ഭഗവാന്റെ ദാസനാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആർക്ക് വേണ്ടിയും എന്തും ചെയ്യാനായിട്ടുള്ള ഒരു മനോഭാവം നമ്മൾക്ക് ഉണ്ടാവും. പക്ഷെ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യണതിന് പകരം ഭഗവാന്റെ ദാസനായി തീരുക. അപ്പം തനിയെ മറ്റുള്ളവർക്കും വേണ്ടി ചെയ്യാനും നമ്മുടെ മനസ്സ് അതുപോലെ ആവും. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഗുരുവിൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് നിരാശിസ്. ഒരു കേഷ്യർ തൻ്റെ യജമാനന് വേണ്ടി കുറേ അധികം പണം നാണയങ്ങളൊക്കെ എണ്ണുന്നു. ഇപ്പം ബാങ്കിൽ കേഷ്യർ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പണം എണ്ണിക്കൊണ്ടേയിരിക്കും. അവസാനം അതെല്ലാം കണക്ക് കൂട്ടി അതവിടെ വെച്ചിട്ട് തന്നെ പോരണം. അല്ലാണ്ട് അത് ഒരു കെട്ട്, ഇപ്പം കുറേ എണ്ണിയില്ലേ ഞാൻ, ഒരു കെട്ട് എൻ്റെ ബാഗിലിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ സ്ഥാനം ഉണ്ടാവില്ല. അപ്പം എന്താണ്? അത് അയാളുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ നമ്മൾ എല്ലാതും
ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് ഒരു കേശർ തൻ്റെ യജമാനു വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ലി പോലും തൻ്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാതും ഭഗവാന്റെയാണ്. എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ കൃഷ്ണൻ മയി, എന്നിൽ എന്ന് കൃഷ്ണൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഇത് നമ്മൾ ഈശോപനിഷത്തിലും പഠിച്ചിട്ടുണ്ട് അല്ലെ, ഉപദേശാമൃതത്തിലും പല ശ്ലോകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാതും ഭഗവാന്റെയാണ് എന്നൊരു ബോധം നമുക്ക് വേണം. കൃഷ്ണബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ ഒരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കില്ല. അതുകൊണ്ട് ഈ മനോഭാവത്തെയാണ് നിർമ്മമ, ഒന്നിലും അവകാശവാദം ഉന്നയിക്കാത്തത്, നിർമ്മമ, എൻ്റേതെന്ന വിചാരമില്ലാത്തത്. അങ്ങനെ ഒരാൾക്ക് വിഗതജ്വരനാവാം. മാനസികമായ ജ്വരയോ മാന്ദ്യമോ ബാധിക്കാതെ കഴിയാൻ സാധിക്കും. പ്രവൃത്തി ചെയ്യേണ്ട മുമ്പ് ആ കർത്തവ്യങ്ങളെല്ലാം കൃഷ്ണാവബോധത്തോടെ നിറവേറ്റിയാൽ അതുകൊണ്ട് തന്നെ മുക്തിമാർഗം പ്രാപിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്ഛന്തേ ദേബി കർമ്മഭി. എൻ്റെ ആജ്ഞാനുസരണം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുന്നവയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. നോക്ക്, അദ്ദേഹം വീട്ടിൽ ഇതെല്ലാം ചെയ്ത് തുളസി പൂജ, ഭഗവാന്റെ ആരതി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ കർമ്മത്തിന് പോണത്. ഭഗവാന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണ കടയിലായാലും ഇതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. അങ്ങനെ ആവുമ്പോൾ എന്താവും? കർമ്മ ബന്ധനത്തിൽ പെടില്ല. വൈദിക ജ്ഞാനത്തിൻ്റെയും സാരസത്തെയാണ് ഭഗവാൻ കൃഷ്ണന്റെ ഈ കൽപ്പന. അതിനാൽ എല്ലാം ശാശ്വത സത്യവുമാണ്. ഭഗവാന്റെ ആജ്ഞകൾ അസൂയാലേശമന്യേ വിശ്വാസപൂർവം സ്വീകരിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പ്രാരംഭ നിലയിൽ ഒരാൾ ഭഗവതാജ്ഞകളെ പൂർണ്ണമായൊന്നും നിറവേറ്റിയില്ലെന്ന് വരാമെങ്കിലും തത്വത്തിൽ ഭഗവാന്റെ ആ കൽപ്പനകളോട് എതിർപ്പില്ലാതെയും ജയപരാജയങ്ങൾ ഉത്കണ്ഠ കൂടാതെയും ആശ കൈവിടാതെയും നിർവ്യാജം പ്രവർത്തിച്ചു പോന്നാൽ തീർച്ചയായും പവിത്രമായ കൃഷ്ണാബോധത്തിന്റെ ഉന്നതിയിൽ അയാൾക്ക് എത്താൻ സാധിക്കും. അതാണ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം, 32. അഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാന ചേതസഹ. അസൂയാലുക്കളായി എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായിട്ട് കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ എത്രയും നിരപ്പുള്ള സ്ഥലമാണെന്ന് കരുതി നമ്മൾ കണ്ണ് കെട്ടി നടന്നാലും നിരപ്പാണ്. അപ്പൊ പിന്നെ എനിക്ക് കണ്ണ് കെട്ടി നടക്കണേന് ഒരു പ്രയാസമില്ല. പക്ഷേ അവിടെ ഒരു അറ്റമുണ്ടെന്നുള്ളത് ഓർക്കണം അല്ലെ. അവിടെ താഴേക്ക് പതിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അസൂയാലുക്കളായി എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാതാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുവാനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമായി വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. ഇപ്പൊ ഭഗവാനാണ് ഇവിടെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി. അതേസമയം നമ്മളെ എപ്പോഴും വിചാരിക്കാം നമ്മുടെ ഓഫീസിലെ ബോസ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ ഹസ്ബൻഡ്, അവരൊക്കെയാണ് ഏറ്റവും ഉയർന്ന വ്യക്തികൾ. അപ്പൊ അവരെയൊക്കെ അനുസരിച്ച് ജീവിച്ചാല് നമ്മൾക്ക് കൃത്യമായിട്ട് ജീവിച്ചു പോകാം എന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ മാത്രം സന്തോഷിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്താല് ചെയ്തില്ലെങ്കിലും ശിക്ഷയുണ്ട്. ഇവിടെ ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. പക്ഷെ നമ്മൾ എല്ലാം കൃത്യമായിട്ട് ചെയ്യും. ഭഗവാന്റെ കാര്യം മാത്രം കുറച്ച് മാറ്റി വയ്ക്കും. ഭഗവാൻ ഇപ്പൊ വന്ന് ചോദിക്കാനൊന്നും പോണില്ലല്ലോ. അപ്പൊ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യും. മാല ജപിക്കാനോ അതവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ഇന്ന് ഗസ്റ്റ് വരുന്നതാണ്, അപ്പൊ അതുകൊണ്ട് വീട്ടിൽ കുറെ പണികളുണ്ട്, അല്ലെന്നുണ്ട് ഇന്ന് എനിക്ക് കാലുവേദനയാണ്, അപ്പൊ അതുകൊണ്ട് അതേപോലെ തൊണ്ടവേദന, ഇത് നാമം ജപിച്ചാണ് ഇതായത്, അങ്ങനെയൊക്കെ വിചാരിച്ച് അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കും.
പിന്നെ ഇന്ന് ഒരുത്തിൽ പോവാനില്ലേ, ഡ്രസ്സ് എടുക്കാൻ പോണ്ടേലേ, അങ്ങനെ പോണ്ടേ ഇങ്ങനെ പോണ്ടേ, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. എന്താണ് മാറ്റി വയ്ക്കുക? ഭഗവാന്റെ സേവയാണ് കുറച്ചൊന്ന് മാറ്റി വയ്ക്കുക. ഇപ്പൊ വന്ന് ചോദിക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കണേ? എന്നിൽ ശ്രദ്ധയോടുകൂടി എന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യൂ എന്ന് പറയണത് നമ്മൾ മാറ്റിവെക്കും. അങ്ങനെ ചെയ്താൽ തീർച്ചയായും ശിക്ഷാർഹനാണ്. അനുസരണ കെട്ട അയാൾ എത്ര വലിയവനായാലും, ഒരു ഓഫീസിലെ ബോസ് ആയാലും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരിക്കുന്ന ആളായാലും എന്തായാലും ഹൃദയശൂന്യത കൊണ്ട് ആത്മാവിനെ കുറിച്ചോ ഹൃദയത്തിൽ അറിവില്ലാത്തതുകൊണ്ടാണ്, മൂഢനായതുകൊണ്ടാണ് സ്വന്തം ആത്മാവിനെ കുറിച്ചോ അല്ലെങ്കിൽ പരമാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചോ ഭഗവാനെക്കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെപ്പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല, അറിയില്ല, മൂഢനാണ്. അപ്പൊ അത് ഏറ്റവും വലിയ തെറ്റാണ്. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. എന്താണ്? തൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? എന്താണ്? കൃഷ്ണാബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ പറ്റില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. 7-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ 7-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ജ്ഞാനവിജ്ഞാന യോഗം. അതിലെ 14-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കണത്? ഹരേ കൃഷ്ണ. ദേവി മായ മേധാന്തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. ഇത് അതിജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് മാത്രമാണ് അതിൽ നിന്ന് മോചനം ലഭിക്കുക, അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. ഭഗവാന് ശരണാഗതി പറയും. അതായത് ഭഗവാന്റെ ആണ് ഈ ഭൗതിക ശക്തിയിലുള്ള ത്രിഗുണങ്ങൾ ഭഗവാന്റെ ആണ്. അപ്പൊ ഭഗവാനാണ് അത് നിയന്ത്രിക്കണം. ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ മാത്രമാണ് എന്ത് ബാഹ്യമായിട്ടുള്ള മായാശക്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് യോഗമായി ഉണ്ട്, അത് ഇത്ര കഠിനമൊന്നല്ല അല്ലെ. അപ്പൊ നോക്ക്, പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. മായയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാതെ നമുക്ക് സാധ്യമല്ല. പൂർണ്ണമായും പ്രകൃതി ഗുണവിശേഷങ്ങൾക്ക് നമ്മൾ അടിമകളാണ്. അതെത്ര പണ്ഡിതനായാലും ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പൊടുന്നനെ ഒരാളെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ഒന്നുമായി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴിയായിരിക്കണം കൃഷ്ണാബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. നമ്മൾ കൃത്യമായിട്ട് സ്വാധ്യായം ചെയ്തുകൊണ്ട് കുറേശ്ശെ കൃഷ്ണാബോധത്തിലേക്ക് തിരിയണം. എന്നിട്ട് വേണം, അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും കൂടി വരുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ഈ ഭൗതിക ശക്തിയെ അതിജീവിക്കാൻ അല്ലെങ്കിൽ ത്രിഗുണങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. 34 ഇന്ദ്രിയാസ്യേന്ദ്രിയാസ്യാർത്ഥേ രാഗദ്വേഷോ വിവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗഹസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയം കൊണ്ട് എന്താണ്? ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. അപ്പൊ ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ.
ഭഗവാൻ എപ്പോഴും അയാള് ശരിയായിട്ടുള്ള പാതയിലാണോ വരുന്നതെന്ന് പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഭരതമുനിയുടെ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്ന ഭരതമുനി ഒരു മാനില് ഇത്രയും അധികം രാജ്യം വരെ എല്ലാം ഉപേക്ഷിച്ച് വിരക്തനായിട്ട് പർണശാല കെട്ടി തപസ്സില് ഏർപ്പെട്ട് ഭഗവാന്റെ പൂജകൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു സന്യാസി, തൻ്റെ ദേഹം എന്നുള്ള ചിന്ത മാത്രം ഉണ്ടായിരുന്ന ഭരത രാജാവ്, അദ്ദേഹം ഒരു മാനിനെ കണ്ടു. അദ്ദേഹം തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാൻ വന്ന് ചാടി വെള്ളത്തിൽ വെച്ച് ഒരു മാൻ കുഞ്ഞിനെ പ്രസവിച്ച് ആ മാൻ വെള്ളത്തിൽ ഒഴുക്കിൽ പെട്ട് പോയി. ഒരു സിംഹം ഓടിച്ചിട്ട് വന്നതായിരുന്നു. അങ്ങനെ ആ മാനിനെ പിന്നെ പരിപാലിക്കേണ്ട തൻ്റെ ഉത്തരവാദിത്തമാണെന്ന നിലയിൽ അത് ഏറ്റെടുത്തു. അതേസമയം കുറച്ച് കഴിഞ്ഞാൽ അത് സ്വന്തം മാൻ, മൃഗങ്ങൾ അങ്ങനെയാണ്, പ്രസവിച്ച് നമ്മൾക്ക് ഒരു വർഷം അവിടെ കിടന്നാലാണ് നമ്മൾക്കൊന്ന് വലുതായി എന്ന് എഴുന്നേറ്റിരിക്കാൻ സാധിക്കുക. പക്ഷെ മൃഗങ്ങൾക്ക് അങ്ങനെയല്ല, മണിക്കൂറുകൾക്കകം അവ എഴുന്നേറ്റ് നിൽക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള അറിവ് അവറ്റകൾക്ക് ഭഗവാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അതിനെ ശുശ്രൂഷിക്കുന്നതിൽ രാജാവ് ഏത് സമയവും ഭഗവാന്റെ കാര്യമൊക്കെ കണ്ട് മറന്ന് അതിൽ പെട്ടു. അവസാനം അത് വല്ലോടത്തും പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നില്ലെങ്കിൽ അയ്യോ ഏതെങ്കിലും സിംഹം അതിനെ, ക്രൂരമൃഗങ്ങൾ അതിനെ അവസാനിപ്പിച്ചോ, ആ ചിന്ത തന്നെയായി മനസ്സിൽ. അവസാനം മരിക്കുന്ന സമയത്തും അദ്ദേഹം ഈ മാനിനെ ചിന്തിച്ചുകൊണ്ട് മരിച്ചപ്പോൾ അദ്ദേഹം അടുത്ത ജന്മം ഒരു മാനായിട്ട് തന്നെ ജന്മം കൊള്ളേണ്ടി വന്നു. പക്ഷെ പൂർവജന്മത്തില് ഇതുപോലെ സുഹൃത കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് ആ മാനിനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനുള്ളൊരു അവബോധം അതിനുണ്ടായിരുന്നു. അപ്പൊ ഋഷിമാരുടെ ഇതിൽ തന്നെയാണ്, പർണശാലയ്ക്ക് അടുത്ത് തന്നെയായിരുന്നു അതിന് ജീവിക്കാനുള്ള അവസരം കിട്ടിയത്. അങ്ങനെ വീണ്ടും ജഡഭരതനായിട്ട് പിന്നത്തെ ജന്മത്തിലേക്ക് വന്നിട്ടാണ് ഭഗവാനില് ചേർന്നത്. അപ്പൊ അതുപോലെ ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടിൽ അധീനപ്പെടാനായിട്ട് പാടില്ല. നമ്മൾ എപ്പോഴും ഭൗതിക സമ്പർക്കം മൂലം ഉള്ള ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആസക്തി എത്ര നിയന്ത്രണം വരുത്തിയാലും പതനത്തിന് സാധ്യതകൾ ഏറെയുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ടുപോയി, ഇപ്പൊ വേറൊരു ലൈനിലാണെന്ന് വിചാരിക്കും. പക്ഷെ അതൊക്കെ വെറുതെ തോന്നാണ്. എപ്പോൾ സമയം കിട്ടിയാലും നമ്മൾ വീണ്ടും അതിൽ നിന്ന് പതനത്തിന് സാധ്യതയുണ്ട്. ഇന്ദ്രിയ സുഖമാണെങ്കിലും എല്ലാ വിധത്തിലും ഒഴിവാക്കേണ്ടത് തന്നെ. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും കൃഷ്ണാബോധത്തിൽ നിന്ന് അകലാൻ ആരും തുനിയരുത്. ബാഹ്യപ്രേരണ കുറേ ഉണ്ടാവും. നമ്മളെ പലരും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, നിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ, ഈ നോൺ വെജും ഒന്നും കഴിക്കാണ്ടാണ് ഈ കോലായത്, അങ്ങനെ പറഞ്ഞ് ഈ അസുഖം വന്നത് ഇന്നത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിൽ നിന്ന് മാറ്റാനായിട്ട് പല ബാഹ്യശക്തികളും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യം പറയാ, മുട്ടയെങ്കിലും കഴിക്കി എന്ന് പറഞ്ഞുകൊണ്ട് പറയും. അതും ഉപദേശ രൂപേണയാണ് പറയാം. ഇതെല്ലാം ത്രിഗുണങ്ങളാണ് പറയിപ്പിക്കുന്നത് മറ്റുള്ളവരെ കൊണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം, പാലും മുട്ടയും നീ ഇതിങ്ങനെ ആയിട്ടുണ്ടെന്നോ, ശരിയാണല്ലോ, എനിക്ക് വയ്യാണ്ടാവണത് ഇതുകൊണ്ടായിരിക്കുമോ, ഇനി തൊണ്ടയൊക്കെ വേദനയുണ്ട്, ഇതൊന്നും പറയാണ്ടിരുന്നാലൊക്കെ ശരിയായിക്കോളും എന്ന് വിചാരിച്ചാൽ അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. നമ്മളതിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ബാഹ്യമായിട്ടുള്ള പല അസുഖങ്ങളും നമ്മൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്ത് ചെയ്യണം, ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ തുനിയരുത്, ആരും തുനിയരുത് എന്ന് പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കണം. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ ആരും തുനിയരുത്. കൃഷ്ണാവബോധത്തിൻ്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശം. എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ഉന്നത തലത്തിലേക്ക് പടിപടിയായി ഉയരാൻ ശ്രമിക്കാം. കൃഷ്ണൻ നോക്കിക്കോളും, നമ്മൾ അതിനനുസരിച്ച് ഒക്കെ വരണ പോലെയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് നമ്മൾ ഒരു മാല കൂടുതൽ ജപിക്കുക, കണ്ണാ എന്നെ കാത്തോളനെ അങ്ങനെ മാത്രം പറയുക. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് പറയണം, കൃഷ്ണഭക്തി തരണേ, ഭഗവാനെ ആശ്രയിക്കണതിൽ നിന്ന് എന്നെ വിട്ട് മാറ്റരുതേ, ഇത് മാത്രം പ്രാർത്ഥിക്കുക ഭഗവാനോട്.
അതേപോലെ ആ ഇത് പറയില്ലേ, കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അത് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടി? ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഇന്ദ്രിയനാഥനായ ഭഗവാനെ എന്നെ ഇതിൽ നിന്നൊക്കെ രക്ഷിച്ച് കൊണ്ടുപോണേ, ഇങ്ങനൊരു മഹാഭാഗ്യം കിട്ടിയിട്ട് എന്നെ വീണ്ടും താഴേക്ക് തള്ളി വിടരുതേ എന്ന് എപ്പോഴും കാൽക്കൽ വീണ് പ്രാർത്ഥിക്കുക. പിന്നെ നാമം ചൊല്ലുമ്പോൾ ഇതാണ് നമ്മൾ പറയേണ്ടത്: കൃഷ്ണ, എന്നെ നിന്റെ സേവയിൽ നിന്ന് ഒരിക്കലും പിന്തിരിയാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 35. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാസ്വനിഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നവരും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. തെറ്റാണ് നമ്മളുടെ കർമ്മം എന്ന് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ഇറച്ചി വെട്ടുകാരൻ, അദ്ദേഹത്തിന്റെ കർമ്മം അതാണ്. പക്ഷെ അത് ഭഗവാന് എനിക്ക് ഈ കർമ്മം തന്നതും അങ്ങ് തന്നെ, ഇതിൽ നിന്ന് എന്നെ ഒന്ന് വിടുതലാക്കി തരണേന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. പക്ഷെ അത് അങ്ങനെ ചെയ്തുകൊണ്ട് വേണം, അല്ലാണ്ട് അത് ചെയ്യില്ല, പോവില്ല എന്ന് പറഞ്ഞാൽ കുടുംബം പോറ്റേണ്ട ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. അപ്പൊ അത് ചെയ്തേ പറ്റുള്ളൂ. അതേസമയം വേറെ കർമ്മം ഏറ്റെടുക്കാന്ന് വെച്ചാൽ അതും ശ്രേയസ്കരം ആണ്. മറ്റുള്ള കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരമാണ് സ്വന്തം കർമ്മം ചെയ്യുന്നത്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. കൃഷ്ണ. അപ്പൊ എന്താണ്, ഒരു ക്ഷത്രിയനാകട്ടെ ഒരു ബ്രാഹ്മണൻ എന്തായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്? സാത്വിക സ്വഭാവിയായി, അല്ല ഹിംസാ തൽപരനല്ല. ഒരു ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹം ഹിംസ ചെയ്യാൻ പാടില്ല. ബ്രാഹ്മണരാണ്, സാത്വികമാണ് അവരുടെ മനോഭാവം. അയാൾക്ക് ഹിംസ അനുവദനീയ. അതേസമയം രജോ ഗുണ സ്വഭാവിയായ ഒരു ക്ഷത്രിയൻ, അദ്ദേഹത്തിന് ഹിംസ അനുവദനീയവുമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ക്ഷത്രിയന് അഹിംസാനിരതനായ ബ്രാഹ്മണനെ അനുകരിക്കാൻ സാധിക്കില്ല. ഒരു ക്ഷത്രിയൻ പറയണ, ഞാൻ രാജ്യത്തെ സംരക്ഷിക്കാതെ ഈ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് അത് പ്രചരിപ്പിക്കാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞാൽ ആവാം. പക്ഷെ അയാളുടെ ധർമ്മം ആ സംരക്ഷണമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് അതിൽ കൂടി മാത്രമേ ബ്രാഹ്മണ കർമ്മവും നിർവഹിക്കാമെന്ന് മാത്രം. അപ്പോൾ പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനും തികച്ചും കൃഷ്ണാവബോധവാനാകുന്നവരുമായാൽ ഒരാൾക്ക് വിശ്വാസ്യനായ ആധ്യാത്മ ഗുരുവിന്റെ ഉപദേശപ്രകാരം ആധ്യാത്മിക ഉപദേശം എന്ത് വേണമെങ്കിലും ചെയ്യാം. കൃഷ്ണാബോധത്തിന്റെ അത്യുന്നത അവസ്ഥയിൽ ക്ഷത്രിയൻ ബ്രാഹ്മണനെ പോലെയും ബ്രാഹ്മണൻ ക്ഷത്രിയനെ പോലെയും പ്രവർത്തിച്ചേക്കാം. അതീന്ദ്രിയ തലത്തിലാവുമ്പോൾ ബ്രാഹ്മണൻ ക്ഷത്രിയന്റെ സ്വഭാവം ചെയ്യാം, ധർമ്മവും ചെയ്യാം. ക്ഷത്രിയന് ബ്രാഹ്മണന്റെ ധർമ്മവും ചെയ്യാം. പക്ഷേ വിശ്വാമിത്രൻ ആരായിരുന്നു? ക്ഷത്രിയനായിരുന്നു. എങ്കിലും ഒടുവിൽ അദ്ദേഹം ബ്രാഹ്മണനെ പോലെയാണ് പ്രവർത്തിച്ചത്. വിശ്വാമിത്രൻ ബ്രാഹ്മണനെ പോലെ ചെയ്തു. പരശുരാമനാകട്ടെ ബ്രാഹ്മണനായിരുന്നു, എന്നിട്ടും ക്ഷത്രിയ വൃത്തിയിലാണ് ഏർപ്പെട്ടത്. ഇവിടെ വിശ്വാമിത്രന്റെയും പരശുരാമൻ അവസാനം ക്ഷത്രിയന്മാരെ ഇങ്ങനെയൊക്കെ എല്ലാരെയും കൊന്നൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ ശരിക്കും അദ്ദേഹം ക്ഷത്രിയന്മാർക്കെതിരെ തിരിഞ്ഞു. അതീന്ദ്രിയ നിലയിലായതുകൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാം. അവരൊക്കെ അതീന്ദ്രിയ നിലയിൽ എത്തിയിട്ടുള്ള മുക്താത്മാക്കൾ വന്നവരാണ് അവരൊക്കെ. വിശ്വാമിത്രനായാലും പരശുരാമനായാലും അവർക്ക് അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും. അതേസമയം കൃഷ്ണാബോധം പൂർണ്ണമായും ഉൾക്കൊള്ളുകയും വേണം. കൃഷ്ണാബോധം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ധർമ്മം മാറ്റി ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായി ഗൗര